ഇന്നത്തെ മത്സരം കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ഇനി കളി കാണണോ എന്ന് വരെ ചോദിച്ചു പോകും. കാരണം അത്രയും മോശമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇന്ന് ഗോവയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ ബ്ലാസ്റ്റേഴ്സിനെ വിമർശിക്കാനായിട്ട് പോവുകയാണ്. പല ആൾക്കാർക്കും ദേഷ്യം തോന്നാം, പക്ഷെ ടീമിനെ ഇന്ന് എനിക്ക് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ഒരു മത്സരത്തിൽ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ ആയിട്ടാണ് ആൽബിനോ തോമസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ രണ്ട് വലിയ മിസ്റ്റേക്കുകൾ, അവസാന നിമിഷം കൊടുത്ത ആ ഒരു മൂന്നാമത്തെ ഗോളിനും അതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു ഗോളും. എന്നാലും ആദ്യ പകുതിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഗോളുകൾ ഇന്ന് എഫ് സി ഗോവ അടിച്ചു കൂട്ടിയതായി. 16 ഷോട്ടുകളാണ് ഇന്ന് എഫ് സി ഗോവ എടുത്തിരിക്കുന്നത്. അതിലും ഒരുപാടും ഓൺ ടാർഗറ്റിലേക്കാണ്. അതിലെടുത്ത് പറയേണ്ടത് കളി തുടങ്ങി 6 മിനിറ്റിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഓർട്ടിസിന്റെ അറ്റാക്കുകളാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിനെ പിളർത്തിയിരിക്കുന്നത്. ഓർട്ടിസ് തന്നെയാണ്. 6 മിനിറ്റിൽ തന്നെ നിഷുകുമാറിൽ നിന്ന് കളക്ട് ചെയ്ത ബോൾ ഒരു ലോങ് റേഞ്ച് ഷോട്ട് എടുക്കുന്നു. ബാർ അവിടെ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യത്തെ ഗോള് 6 മിനിറ്റിൽ തന്നെ എഫ് സി ഗോവ സ്കോർ ചെയ്തിട്ടുണ്ടാവും. ഇനി ഗോവയുടെ രണ്ടാമത്തെ ചാൻസ്, മിഡ്ഫീൽഡിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക്, രോഹിത് കുമാർ കൊടുത്ത ഒരു മൈനസ് പാസ്. രണ്ട് ഡിഫൻഡേഴ്സ് കോനയും കോസ്റ്റിയും രണ്ട് അറ്റത്ത് നിൽക്കുമ്പോൾ അവിടെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഇഗോ ആംഗ്ലോയുടെ കാലിലേക്കാണ് രോഹിത് കുമാർ ആ ഒരു മൈനസ് പാസ് കൊടുക്കുന്നത്. അത് ഗോൾ കീപ്പറിനെ ഉന്നം വെച്ചിട്ടാണ് കൊടുത്തതെങ്കിലും നേരെ പോയത് ഇഗോ ആംഗ്ലോയുടെ കാലിലേക്കാണ്. അതേ എടുത്ത ഷോട്ട് അവിടെയും ബാറാണ് നമ്മളെ സേവ് ചെയ്തിരിക്കുന്നത് എന്ന് എടുത്തു പറയണക്കാം. ഒരുപാട് സേവുകൾ ബാറിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഇനി 29th മിനിറ്റിലാണ് ആദ്യ ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങുന്നത്. അതും ഒരു അതി ഉജ്ജ്വലമായിട്ടുള്ള ഒരു ഗോൾ തന്നെയാണ് ഇഗോ ആംഗ്ലോ അടിക്കുന്നത്. ഈ ഒരു ഗോളിൽ എനിക്ക് എടുത്തു പറയേണ്ടത് ഗോൾ കീപ്പിങ്ങിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അദ്ദേഹം ഓഫ് പൊസിഷൻ ആയി വന്നതുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് ചിപ്പ് ചെയ്ത് ഇടേണ്ടി വന്നല്ലോ. അതും മികച്ച ഒരു ലോങ് ബോൾ ഗാമയിൽ നിന്നും കോസ്റ്റയുടെ തലമുകളിലൂടെ വരുന്നു. ഒറ്റ ഡിപ്പ് നേരെ ഒരു പൊക്കിയിടൽ ഗോളാകുന്നു. അവിടെയാണ് ഒരു സ്ട്രൈക്കറിന്റെ ഏറ്റവും മികച്ച ക്വാളിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. ഇനി രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഓർട്ടിസിൽ നിന്നും ഒരു മികച്ച ഒരു ഗോൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയും ബ്ലാസ്റ്റേഴ്സ് രക്ഷപ്പെട്ടു ഓഫ് സൈഡ് കാരണം. എന്നാൽ വെറും 5 മിനിറ്റുകൾക്ക് ശേഷം തന്നെ അതേ മനുഷ്യൻ ഓർട്ടിസ് ആ ഒരു ഗോൾ അടിക്കുകയാണ്. സെന്ററിൽ നിന്ന് പന്തെടുത്തുകൊണ്ട് വന്ന ഓർട്ടിസ് നേരെ ബ്രാൻഡന് കൊടുക്കുന്നു. അദ്ദേഹം നേരെ ഗോൾ പോസ്റ്റിലേക്ക് ഓടുന്നു. അത് കണ്ടുകൊണ്ട് തന്നെ ബ്രാൻഡൻ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചു കൊടുക്കുന്നു. അദ്ദേഹം ഒരു മനോഹരമായ ഒരു ഷോട്ട് എടുക്കുന്നു. ഗോൾ, ഇതിലൊന്നും പറയാനില്ല, ഇതൊരു മികച്ച ഗോള് തന്നെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു മികച്ചൊരു ഗെയിം കാണാൻ പറ്റിയത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 67th മിനിറ്റിൽ കിട്ടിയ ഒരു അവസരം. വിസന്റെ ഗോമസ് എടുത്ത ഒരു ഷോട്ട് ബാറിൽ തട്ടി പുറത്തേക്ക് പോകുന്നു. അവിടെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവുകയാണ് ചെയ്തത്. ഈ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ബാറുകൾ തട്ടിക്കൊണ്ട് ഗോളുകൾ കമ്മിയായ രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. എഫ് സി ഗോവയാണെങ്കിൽ 2 ഷോട്ടുകൾ ബാറിൽ തട്ടി പുറത്തേക്ക് പോയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു ഷോട്ട് പുറത്തേക്ക് പോയി. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടിച്ച അവസാന നിമിഷത്തെ ഗോള്, കളി അവസാനിക്കാനിരിക്കെ 89th മിനിറ്റിൽ നേടിയ ഒരു ഗോൾ, അതും വിസന്റെ ഗോമസ് തന്നെയാണ്. നിഷുകുമാറിന്റെ ഒരു മികച്ചൊരു ക്രോസ്, അത് അദ്ദേഹം കൃത്യമായി വന്നുകൊണ്ട് ഹെഡ് ചെയ്ത് ഗോളാക്കി. അതും ബാറിൽ തട്ടിക്കൊണ്ടാണ് അതും ഗോളായിരിക്കുന്നത് എന്നതും ഈ ഒരു മത്സരത്തിൽ ഏറ്റവും വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി എന്തായാലും ആ ഒരു ഗോൾ സ്കോർ ചെയ്തതിന് ശേഷം ഒരുപാട് പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നെങ്കിലും കൃത്യമായി കൊണ്ട് കോസ്റ്റയ്ക്ക് 2nd യെല്ലോ കാർഡും റെഡ് കാർഡും. ആ ഒരു ഫൗള് കഴിഞ്ഞ് ആ ഒരു ക്രോസ് എടുത്തു, പന്ത് ഫ്രണ്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി സെന്ററിൽ നിന്ന് വന്ന ഒരു ഷോട്ട് ഗോൾ കീപ്പറിന്റെ കയ്യിലേക്ക് വന്നു. ആൽബിനോ തോമസ് നേരെ ആ പന്ത് ഇട്ട് കൊടുക്കുന്നത് എതിരാളിയുടെ കാലിലേക്ക്, എന്താ പറയാ, വാള് കയ്യിലേക്ക് കൊടുത്ത് വെട്ടിക്കോളൂ എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ ഈ ഒരു മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ കാണാനേ പറ്റിയത്. കണ്ടു കഴിഞ്ഞാൽ ചിറി വരും, ഒരുപക്ഷെ കരയാനും തോന്നും. ആ ഒരു രീതിയിലേക്കാണ് പോയത്. വലിയൊരു മിസ്റ്റേക്കാണ് ഇന്ന് ഗോൾ കീപ്പിങ്ങിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാനായി പറ്റിയത്. എന്തായാലും അവസാന നിമിഷം ആ ഒരു മിസ്റ്റേക്കിലൂടെ 3rd ഗോളും എഫ് സി ഗോവ നേടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു മത്സരത്തിന്റെ ഓവറോൾ പെർഫോമൻസ് എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് താരങ്ങളെ മെയിൻ ആയിട്ട് എനിക്ക് എടുത്തു പറയണം. സ്വന്തം നാടായതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് ചിലപ്പോൾ ഒരു വർഷ വിമർശനങ്ങൾ വരാം, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ജസൽ കർണേറോ ഇന്നത്തെ മത്സരത്തിൽ ഒരു ഡൗൺ ആയിട്ടാണ് കാണാൻ പറ്റുക. അത്ര ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു പ്ലേ ഗെയിമിംഗ് നമുക്ക് ജസലിന്റെ ഭാഗത്തുനിന്നും കാണാനായിട്ട് പറ്റില്ല. എടുത്തു പറയേണ്ടത് ഗാരി കൂപ്പറിനെ തന്നെയാണ്. വർക്ക് റേറ്റ്, ഞാൻ പ്രീ മാച്ച് അനാലിസിസിൽ പറഞ്ഞതുപോലെ തന്നെ വർക്ക് റേറ്റ് വളരെ കമ്മിയായിട്ടാണ് എനിക്കിന്ന് കാണാനായിട്ട് പറ്റിയത്. പന്ത് കാലിലേക്ക് വരട്ടെ, എന്നാൽ ഞാൻ അടിക്കാം എന്നുള്ള നിലക്കാണ് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ രോഹിത് കുമാർ 50-50 കുറച്ച് മിസ്റ്റേക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ നല്ല രീതിയിലുള്ള അറ്റാക്കുകളും അദ്ദേഹം നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റി. ഫക്കുണ്ടോ പരേരയ മികച്ചൊരു ഗെയിം കാഴ്ചവെച്ചു. രാഹുലിനെയും എടുത്തു പറയണം, അദ്ദേഹം ഡിഫൻസിലെ വന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ അറ്റാക്കിങ്ങിലേക്കും പോകുന്നുണ്ടായിരുന്നു, അത്രയും മികച്ചൊരു ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഇനി ഗോവയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഗെയിമാണ്. 16 ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്, അതിലും മിക്കതും ഓൺ ടാർഗറ്റ് ആണ്, ഫാസ്റ്റ് ബിൽഡപ്പ് ആണ്. അതുപോലെ മിഡ്ഫീൽഡിൽ ഒരുപാട് കളികൾ അവർ മെനയുന്നുണ്ടായിരുന്നു. ബ്രാൻഡൻ ഫെർണാണ്ടസ്, ഞാൻ ആ പ്രീ മാച്ച് അനാലിസിസ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കൗട്ടായി. ഈ ഒരു മത്സരത്തിൽ മാൻ ഓഫ് ദ മാച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർട്ടിസിന് തന്നെയാണ്. ആ ഒരു ഡിഫൻസിനെ പിളർത്തിയിട്ടുകൊണ്ടാണ് പല പാസുകളും, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പാസുകൾ ഓർട്ടിസ് ആണ് കൊടുത്തിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം ഉണ്ട്. കാരണം അത്രയും മികച്ചൊരു ഗെയിമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. എന്നാലും ഇന്നത്തെ ഒരു മത്സരം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ നിരാശ തന്നെയാണ്. എന്നാലും ഒരു പോസിറ്റീവ് വൈബ് എടുത്തുകൊണ്ട് മുന്നേറ്റേക്ക് പോവുക, ഇതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. 4 മത്സരങ്ങളായി വിജയം കണ്ടെത്തിയിട്ടില്ല, വിജയിക്കും, അത് തന്നെയാണ്. ആ ഒരൊറ്റ ഒരു ഇതും വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കുന്നു. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ എന്തെങ്കിലുമൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും, ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ അപ്പോൾ അതെന്തായാലും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ സുഹൈൽ സൈനിങ് ഔട്ട്.